അങ്ങനെ ഇന്നും ഒരു ചൂണ്ടൽ പരിപാടിയായിട്ട് ഇറങ്ങിയതാണ്. സ്പോട്ടിലെ വ്യൂ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? വെള്ളത്തിൻ്റെ കണ്ടീഷനും അത്ര കുഴപ്പമൊന്നുമില്ല, കലക്ക് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ട്. എത്ര വെയിലാണെങ്കിലും നമ്മൾ വന്ന പരിപാടി ഉഷാറാക്കണ്ടേ. ചെമ്മീനാണ് തീറ്റയായിട്ട് കൊണ്ടുവന്നത്. എന്തായാലും ചുണ്ടലിട്ട് നോക്കാം. ഇതാണ് ഇന്ന് കിട്ടിയ ഐറ്റങ്ങൾ: വെട്ടനും പാരകുട്ടികളും കതിരാനും ഒക്കെ. വെട്ടന് ഒന്ന് അത്യാവശ്യം സൈസ് ഉണ്ട്. 30ൻ്റെ കയറും 18ൻ്റെ കൊളുത്തവയിലാണ് ഇതൊക്കെ കിട്ടിയത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ.